ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദ വീഡിയോ. തലപ്പതി 66 ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു വേറെ ലെവൽ അപ്ഡേറ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സിനിമയിൽ മ്യൂസിക് ഡയറക്ടറായിട്ട് എത്താൻ പോകുന്നത് തമാനാന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതുവരെ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. ആ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിലപ്പോൾ നമുക്ക് ഈ ഒരു സിനിമയുടെ പൂജ നടക്കുന്ന ടൈമിലായിരിക്കും കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. ഇപ്പോൾ എന്താ കേൾക്കാൻ പറ്റുന്നത് വെച്ചാൽ, തമാൻ ഈ ഒരു തലപ്പതി 66 എന്ന സിനിമയിലേക്ക് വേണ്ടിയിട്ടുള്ള സോങ്ങിൻ്റെ വർക്കിലേക്കൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നും സോങ് ഒക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റുന്നത്. പോരാതെ ഈ ഒരു സോങ് പാടാൻ പോകുന്നത് സെന്തിലും അതേപോലെ തന്നെ രാജലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ളവരാണെന്നും ഇപ്പോൾ ഒരു ന്യൂസ് കേൾക്കാൻ പറ്റുന്നുണ്ട്. അവർ ഇതിനു മുമ്പ് പ്രഭുദേവയുടെ ചാർലി ചാപ്ലി 2 എന്ന സിനിമയിൽ ചിന്ന മച്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് പാടിയിട്ടുണ്ടാവും. ആ ഒരു സോങ് വേറെ ലെവലിൽ ഹിറ്റായിട്ടുണ്ട്. പിന്നെ അതുമല്ലാതെ ഇപ്പോൾ പുഷ്പ സിനിമയുടെ തമിഴ് വേർഷനിൽ തമിഴ് സോങ് പാടിയിട്ടുള്ളത് ഇവരാണ്. ആ ഒരു സോങ്ങിന് ഇപ്പോൾ തന്നെ 33 മില്യൺ മുകളിലേക്ക് വ്യൂസും 400,000 ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ പാടിയിട്ടുള്ള പാട്ടൊക്കെ വേറെ ലെവലിൽ ഹിറ്റാണ്. അപ്പോൾ അവരാണ് ഈ ഒരു തലപ്പതി 66 തമാൻ്റെ മ്യൂസിക്കിൽ സോങ് പാടാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കാൻ പറ്റുന്ന ന്യൂസ്. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് കൺഫേം ഒന്നും ചെയ്തിട്ടില്ല. തലപ്പതി 66 ഭാഗത്ത് നമ്മൾ കേട്ടിട്ടുള്ള ന്യൂസൊക്കെ ഫുള്ള് റൂമറാന്ന് അവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ന്യൂസ് അങ്ങനെ ആവാനുള്ള സാധ്യതയില്ല. കാരണം കുറേ പേര് ഷെയർ ചെയ്യുന്നുണ്ട് തലപ്പതി 66 സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ അടുത്ത വർഷം മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്നാൽ തമാൻ അതിനു മുമ്പ് തന്നെ ഈ ഒരു സിനിമയുടെ സോങ്ങിൻ്റെ വർക്കിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റുന്നത്. ഇപ്പോൾ തമാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാംചരൻ്റെയും ശങ്കർ സാറിൻ്റെയും RC-15 എന്ന സിനിമയിലാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ വർക്കിംഗ് ഒക്കെ ഇപ്പോൾ ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ചെന്നൈയിൽ വെച്ചിട്ട് തന്നെ തലപ്പതി 66 സോങ് വർക്കിലേക്ക് തമാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റുന്ന ന്യൂസ്. അപ്പോൾ ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്നറിയില്ല. എന്തായാലും തലപ്പതി 66 ഒഫീഷ്യൽ അപ്ഡേറ്റ് ഈ ഒരു ഡിസംബർ മന്തിൽ ഉണ്ടാവുന്ന വംശി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് വരായിരിക്കും. അപ്പം വെയിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ തലപ്പതി ഫാൻസിന് വെച്ചിട്ട് ബാക്കി എല്ലാ ഫാൻസിനും വേറെ ലെവലിൽ ട്രീറ്റ് കിട്ടിയിട്ടുണ്ട്. സൂര്യ ഫാൻസിന് അവരുടെ എതിർക്കും തുരന്തമൻ സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അജിത് ഫാൻസിന് വലിമേ സിനിമയുടെ മേക്കിംഗ് വീഡിയോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ശിവകാർത്തിയൻ ഫാൻസിന് അവരുടെ ഡോൺ സിനിമയുടെ ഓഡിയോ റൈറ്റ്സ് ഏത് ചാനലാണ് വാങ്ങിയിട്ടുള്ളതെന്നുള്ള അങ്ങനെയുള്ള പല പല അപ്ഡേറ്റും കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ തലപ്പതി ഫാൻസിന് ഇതുവരെ ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. അപ്പോൾ സൺ പിക്ചേഴ്സ് എത്രയും പെട്ടെന്ന് ഒരു അപ്ഡേറ്റ് വിടുന്നതായിരിക്കും നന്നാവുക. എന്തായാലും ഈ ഒരു December 25 സിനിമയുടെ ഫസ്റ്റ് സിംഗിളിൻ്റെ അപ്ഡേറ്റ് കൊടുത്തിട്ട് January 1 ഫസ്റ്റ് സിംഗിൾ റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അത്ര ഡിലേ വരാനുള്ള സാധ്യതയില്ല. എന്നാൽ അങ്ങനെ വന്നാൽ അതും വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇന്നലെ റിലീസ് ചെയ്തിട്ടുള്ള സൂര്യയുടെ എതിർക്കും തുരിതവൻ ഫസ്റ്റ് സിംഗിളിൽ നമ്മുടെ തലപതിയുടെ ഒരു റെഫറൻസ് വന്നിട്ടുണ്ട്. ബിഗിൽ സിനിമയിലെ റായപ്പിൻ്റെ റെഫറൻസ് നിങ്ങൾ ആരൊക്കെ ശ്രദ്ധിച്ചെന്നറിയില്ല. എന്തായാലും ആ ഒരു ഷോട്ട് ഞങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എതിർക്കും തുരിതവൻ ഫസ്റ്റ് സിംഗിള് വേറെ ലെവലായിട്ടുണ്ട്. പോരാത്ത GV പ്രകാശിൻ്റെയോ അനിരുദ്ധിൻ്റെയോ വോയിസിൽ കേൾക്കാൻ സോങ് വേറെ ലെവൽ തന്നെയായിട്ടുണ്ട്. ഇപ്പോൾ മനോബാല വേറൊരു ട്വീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അതായത് വലിമയും മേക്കിംഗ് വീഡിയോ മാസ്റ്റർ സിനിമയുടെ മേക്കിംഗ് വീഡിയോയുടെ ലൈക്സ് ബ്രേക്ക് ചെയ്തെന്ന് പറഞ്ഞ് ഇയാൾക്ക് ഇതേ പണിയായി പോയിട്ടുണ്ട്. വേറൊരു പണിയും വിളിക്കില്ല. എന്തായാലും വലിമയും സിനിമയുടെ മേക്കിംഗ് വീഡിയോ റിലീസ് ചെയ്തത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ്. എന്നാൽ മാസ്റ്റർ സിനിമയുടെ മേക്കിംഗ് വീഡിയോ റിലീസ് ചെയ്തത് മാസ്റ്റർ സിനിമ ഒക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതൊരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഒരാളായിപ്പോയി നമ്മുടെ മനോബാല. അതവിടെ നിൽക്കട്ടെ. തലപതി 67 നമ്മുടെ ലോകേഷ് കനകരാജാണ് വീണ്ടും എടുക്കാൻ പോകുന്നതെന്ന് ഇപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബീസ്റ്റ് സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ കിട്ടുകയാണെങ്കിൽ റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് വേർക്കേണ്ടി വരും. കാരണം ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള 24 hours ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള ലിറിക്കൽ വീഡിയോ എന്ന് പറയുന്നത് പുഷ്പ സിനിമയിലെ ലാസ്റ്റ് സമന്തയുടെ ആ ഒരു ഐറ്റം ഡാൻസുള്ള ലിറിക്കൽ വീഡിയോ സോങ് ആണ്. 14 മില്യൺ വ്യൂസ് ആണ് 24 hours കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കുട്ടി സ്റ്റോറി ഫസ്റ്റ് ലിറിക്കൽ വീഡിയോന് 9 മില്യൺ വ്യൂസേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ലേശം പാടാണ്. എന്തായാലും ലൈക്സിൻ്റെ കാര്യത്തിൽ എന്തായാലും സംശയമില്ല. 24 hours 1.2 മില്യൺ ലൈക്സ് ആണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലും കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും വ്യൂസിൻ്റെ കാര്യത്തിൽ കുറച്ച് ടഫാണ്. എന്തായാലും അത് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സോ ദാറ്റ്സ് ദ വീഡിയോ ഗൈസ്. അപ്പം തലപതി ഫാൻസ് പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതുവരെ സി യു, ബൈ.